ഒരുപിടി നല്ല ഓർമ്മകൾ മനസ്സിൽ നിറച്ചുകൊണ്ട് നിറപറയും നിലവിളക്കും തുമ്പപ്പൂക്കളും ഏന്തി സ്നേഹത്തിൻ്റെ ഓണക്കാലം വീണ്ടും ഇതാ വന്നെത്തി. എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഒരായിരം ഓണാശംസകൾ. ഈ വർഷത്തെ മുഴുവൻ ദിനങ്ങളും നിങ്ങൾക്ക് നല്ലത് മാത്രം വന്നു ചേരട്ടെ. ഹാപ്പി ഓണം. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ദ ചെസ് കിച്ചൺ. എല്ലാവർക്കും സുഖമാണല്ലോ, സേഫായിരിക്കുക. ഞാൻ ഇന്നിവിടെ അവൽ കൊണ്ടുള്ള ഒരു പായസം ഉണ്ടാക്കുന്ന വീഡിയോയാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് വളരെ ഈസിയാണ് റെഡിയാക്കാൻ, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ഇപ്പോൾ കുക്കിങ്ങൊക്കെ പഠിച്ചു വരുന്ന കൊച്ചു പിള്ളേർക്കെല്ലാം വന്നിട്ട് വേഗം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. എനിക്ക് റെഡ് കളർ അവലാണ് ഭയങ്കര ഇഷ്ടം കേട്ടോ, അതുകൊണ്ട് ഞാൻ പായസം വെക്കാനും റെഡ് കളർ അവ തന്നെയാണ് എടുത്തത്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കണം കേട്ടോ. അതും ചൂടായ ശേഷം കാഷ്യൂം ഡ്രൈ ഗ്രേപ്സും വറുത്ത് കോരണം. ഇനി ഇത് രണ്ടും നല്ലോണം ഒന്ന് മൂത്ത ശേഷം അതിനെ വേറൊരു ബൗളിലേക്ക് കോരി മാറ്റണം. എന്നിട്ട് അതേ പാനിൽ തന്നെ 1 കപ്പ് അവലെടുത്ത് ചൂടാക്കണം. അത് നല്ലോണം ഒന്ന് ക്രിസ്പി ആവണവരേക്കും വറുത്തുകൊണ്ടേയിരിക്കണം. ഏകദേശം ഒരു 5 മിനിറ്റ്സ് എല്ലാം വറുക്കുമ്പോഴത്തേക്കും അത് ക്രിസ്പി ആകും. ഏകദേശം ഒരു 50 ഗ്രാംസോളം മാത്രമേ അവലുണ്ടാവുള്ളൂ. ഈ പായസത്തിന് ഞാൻ 2 കപ്പ് പശുവിൻ പാലും 1 കപ്പ് തേങ്ങാപ്പാലുമാണ് എടുക്കുന്നത്. ഞാൻ അവലെടുത്ത് അതേ കപ്പിൽ തന്നെയാണ് പാലും എടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ 5 മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നല്ലോണം ഒന്ന് ക്രിസ്പിയായി സൗണ്ടൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ വേറൊരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതേ പാനിൽ തന്നെ പാലും ചൂടാക്കണം കേട്ടോ. ഓൾറെഡി ചൂടാക്കിയ പാലാണ്, എന്നാലിപ്പോൾ അവലിടാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കുക. ഈ പാലൊന്ന് ബോയിലായ ഉടനെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന അവലിട്ട് നല്ലോണം ഒന്ന് ഇളക്കണം. ഇനി അവൽ കുക്കാവുന്ന ടൈമിന് ശർക്കര പാവ് കാച്ചണം. 1 കപ്പ് ശർക്കരയിൽ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അത് പാവ് കാച്ചുക. ഇനി ഈ ശർക്കര പാനിയെ ആൾറെഡി പാലിൽ കുക്കായിട്ടിരിക്കുന്ന അവലിലേക്ക് ഫിൽട്ടർ ചെയ്ത് ഒഴിക്കണം. ഇനി അതിനെ നല്ലോണം ഒന്ന് ചൂടാക്കണം. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വിടണം കേട്ടോ. ഇപ്പോൾ ശർക്കര പാനിയെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി 1 കപ്പ് കോക്കനട്ട് മിൽക്ക് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ഒഴിക്കണം കേട്ടോ. ഇപ്പോൾ അത് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരേ ഒരു തിള വന്ന ഉടനെ സ്റ്റൗ ഓഫ് ചെയ്യണം. ഇപ്പോൾ നല്ലൊരു ടെക്സ്ചറിലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ്സ് കഴിഞ്ഞാൽ ടെക്സ്ചർ ടോട്ടലാ ചേഞ്ച് ആവും കേട്ടോ. പിന്നെ ആ തിക്നെസ് കൂടി വരും. ഇപ്പോൾ ഈ ശർക്കരയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുള്ളവർക്ക് ഷുഗർ ആഡ് ചെയ്യാം, പിന്നെ കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ അവൽ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചത് ഇടണം. അതിനുശേഷം ഞാൻ കുറച്ച് ചുക്കും കൂടെ ഇടുന്നുണ്ട്. അത് നമ്മുടെ ഡൈജഷനെ ഈസി ആക്കും, അതേപോലെ കൊളസ്ട്രോളും കുറയ്ക്കും. പിന്നെ ലാസ്റ്റിൽ നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന കാഷ്യൂം ഡ്രൈ ഗ്രേപ്സും കൂടെ ഇട്ടിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ ഈസിയായ ടേസ്റ്റായ അവൽ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഓണം അടിച്ച് പൊളിക്കുക. പിന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യണം. പിന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അടുത്തുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സ്റ്റേ സേഫ്. താങ്ക്സ് ഫോർ വാച്ചിങ്.